മലയാളി ടോക്കിന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഒരു പുതിയ റെസിപ്പി ആയിട്ട് വന്നേക്കാണ്. ആ റെസിപ്പി എല്ലാവരും കാണുക, ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിൽ ഞങ്ങൾക്ക് രേഖപ്പെടുത്തി ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് കടക്കാം. എല്ലാവരെയും വീഡിയോ കാണുന്നവരേക്ക് ക്ഷണിക്കുന്നു. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഇതിലേക്ക് വേണ്ട സാധനങ്ങളെല്ലാം പരിചയപ്പെടാം. കറിവേപ്പില, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, രണ്ട് സവാള, ഒരു തക്കാളി, ഒരു ഇടത്തരം മൂന്ന് മുരിങ്ങാക്കോല് ചെറുതായിട്ട് കട്ട് ചെയ്തത്, അത് നമുക്ക് കൊണ്ടുപോയി കട്ട് ചെയ്ത് കൊണ്ടുവന്ന് കൊണ്ടുവന്നതാണ് ഇതെല്ലാം. അതോടൊപ്പം നമ്മൾ ആ രണ്ട് തൈര് വെച്ചിരുന്നത് തൈരും ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എങ്ങനെയാണ് ഈ റെസിപ്പി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു പാത്രം വെച്ച് അതിലേക്ക്, പാത്രം ചൂടായിട്ടുണ്ട്, നമ്മൾ ഇനി അതിലേക്ക് അതിൻ്റെ പാചകത്തിന് ആവശ്യമായ ഒരു സ്പൂൺ വെളിച്ചെണ്ണ നമ്മൾ ആഡ് ചെയ്യുകയാണ്. ഇതാ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു, പാത്രം നന്നായിട്ട് ചൂടായിരിക്കുകയാണ്, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതാ ഒരു സ്പൂണ്, വലിയ സ്പൂണിൽ നിന്ന് ഒരു സ്പൂൺ വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു അതിലേക്ക്. ഇതാ ഇനി നമ്മൾ ആദ്യമായിട്ട് ഒരു ചെറിയ സ്പൂൺ ഉലുവ ഇട്ടു, പിന്നെ ജീരകം ഒരു ചെറിയ സ്പൂൺ ഇട്ടു, അതോടൊപ്പം അതിലേക്ക് ഒരു സ്പൂൺ, ഇതാ ചൂടിത്തിരി കൂടിപ്പോയി നമ്മളുടെ പാത്രത്തിന്, അതുകൊണ്ട് ഇതാ പൊകഞ്ഞു വരുന്നുണ്ട്. ഇപ്പോൾ ഓഫ് ചെയ്തു, ഒരു ചെറിയ സ്പൂൺ കടുകിട്ടു. ഇനിയിപ്പോൾ ഇതാ നമ്മൾ അത് ചൂട് കൂടിയ കാരണം ഓഫ് ചെയ്തിട്ട് വീണ്ടും അതിതാ നമ്മൾ രണ്ട് വറ്റൽ മുളക്, രണ്ട് മൂന്ന് വറ്റൽ മുളക് ഇട്ടു, പിന്നെ അതിലേക്ക് നമ്മൾ കറിവേപ്പില ഇട്ടു. ഇങ്ങനെ ഓരോ സാധനങ്ങളും നമുക്ക് ഇനി അതിലേക്ക് ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിനി അതൊന്ന് ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും, പെട്ടെന്നൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ അതിന് കരിയാതിരിക്കും. ചൂടിത്തിരി കൂടിപ്പോയി പാത്രത്തിന്, നമ്മൾ അതിതാ ഒന്ന് മിക്സ് ചെയ്തിടുകയാണ്. ഇനി അതിലേക്ക് നമ്മൾ മറ്റ് സാധനങ്ങളും കൂടി, അതായത് പച്ചമുളക് ഇട്ടു, അതോടൊപ്പം വെളുത്തുള്ളി അതിൻ്റെ കൂടെ ഇടുകയാണ് നമ്മൾ. വെളുത്തുള്ളി, ഇഞ്ചിയും അതിൻ്റെ കൂടെ തന്നെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്യാം. നമുക്ക് എന്ന് വെച്ചാൽ ചൂട് കൂടുതലായ കാരണം നമ്മളിത് പെട്ടെന്ന് പെട്ടെന്നൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ കരിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ വെളുത്തുള്ളി, ഇഞ്ചി ഇട്ടതോടുകൂടി നമ്മൾ ഒന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ മറ്റ് സാധനങ്ങൾ നമ്മൾ ഇടുന്നതായിരിക്കും. ഇതാ അത് മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി അതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് അരിഞ്ഞു വെച്ച സവാള ഇടുകയാണ്. സവാള ഇട്ട് കൊടുത്ത് നമുക്ക് അതും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതോടൊപ്പം സവാള ഒന്ന് വഴറ്റിയെടുക്കണം നമ്മൾ അതിന് വേണ്ടിയിട്ട്. അതാ അതിലേക്ക് ഇട്ടിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അതൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമ്മൾ അതിലേക്ക് ഇനി അടുത്തതായിട്ട് നമ്മൾ ഒരു പറഞ്ഞ പോലെ എന്തോരം ഇളക്കണോ അത്രയും ചൂട് കൂടിയായിരുന്നേ, അതൊന്ന് ഇളക്കി തണുപ്പിച്ച് കുറഞ്ഞാലില്ലെങ്കിൽ പെട്ടെന്ന് കരിയാനും അടി പിടിക്കാനും സാധ്യതയുണ്ട്. അതൊന്ന് മൂടി വെച്ച് ഒന്ന് നമുക്കൊന്ന് വഴറ്റി വരുന്നവരെ ഒന്ന് നോക്കാം. ഇതാ അത് ശരിക്കും ചൂട് കൂടുതലായാലും നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട്. അതിൻ്റെ സവാളയുടെ പച്ചമണ്ണ എല്ലാം പോയിട്ടുണ്ട്. അതുകൊണ്ടിട്ട് ഇനി നമുക്കത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് അതിലേക്ക് വേണ്ട മസാലകളെല്ലാം, അരപ്പൊടി മഞ്ഞൾപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അതോടൊപ്പം തന്നെ ഒരു സ്പൂൺ മുളക് പൊടി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കണം. മുളക് പൊടി ഞങ്ങൾ ഉപയോഗിക്കുന്നത് സാധാരണ എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ട് ഒരു സ്പൂൺ തന്നെ അധികമാണ് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി അതിലേക്ക് ഇടാൻ പോവുകയാണ്. എന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിൽ കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ അതിട്ടാൽ മതി, അതാണ് ഇത്തിരി വേണ്ടി ടേസ്റ്റ്. നമ്മളത് കാരണം ഒരു കാൽ ടീസ്പൂൺ പേരിന് ഗരം മസാലയും കൂടി ഇട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇനി അത് അല്ലെങ്കിൽ പെട്ടെന്ന് പൊടി കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് ഇളക്കി യോജിപ്പിക്കണം. യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അതുണ്ട് നല്ല നിറമൊക്കെ വന്നു തുടങ്ങി. ആ ഒരു സ്പൂൺ മുളക് പൊടിയിൽ തന്നെ നല്ല നിറവും നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളത് ഒന്ന് അടച്ചു വെച്ച്, ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ച് കഴിഞ്ഞാൽ മതി ഒന്ന് ആ മസാല ഒന്ന് മുരിഞ്ഞു വരാനായിട്ട്. കേട്ടോ, മസാലയൊക്കെ മുരിഞ്ഞു വന്ന് നല്ല പാകമായിട്ടുണ്ട്. നമ്മളതൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്നും കൂടി ആക്കിയിടണം, ഇല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞ് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അത് കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ആ തക്കാളിയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. തക്കാളി ഇട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ആ തക്കാളിയും കൂടി ഒന്ന് വഴറ്റി വരുന്നവരെ ഒന്ന് നമുക്ക് ഇളക്കി അതൊന്ന് അടച്ചു വയ്ക്കണം. അത് അടച്ചു വെച്ച് ആ തക്കാളിയും കൂടി വഴറ്റി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
തക്കാളി ഒന്ന് പാകമായിട്ട് വരട്ടെ. നമുക്കത് നോക്കി അത് നല്ല നിറം എല്ലാം മുളക് പൊടി എല്ലാം വന്ന് നമ്മൾ പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് ചേർത്ത് വെച്ചാൽ അത് പെട്ടെന്ന് പാകമാവും. ഒരു കപ്പ് വെള്ളത്തിലേക്ക് അതിൽ ഒരു കാ ഭാഗം ഒഴിച്ചാൽ മതി. ചൂടുവെള്ളമായിരിക്കണം നമ്മൾ ഒഴിക്കേണ്ടത്. പച്ചവെള്ളം ഒന്നും ചേർക്കരുത്. പച്ചവെള്ളം ചേർത്ത് അതിൻ്റെ കറി കൂടെ ടേസ്റ്റ് പോവും. അതുകൊണ്ടിട്ട് നമ്മൾ ചൂടുവെള്ളം ഏറ്റവും ചെറുത് ചൂടുവെള്ളമെങ്കിലും ചേർക്കണം. മിനിമം കൂടുതൽ തിളച്ച വെള്ളം ഇല്ലെങ്കിൽ പോലും ചെറു ചൂടുവെള്ളം വേണം നമ്മൾ കൂട്ടാനായിട്ട്. അതുകൊണ്ട് അതൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമ്മൾ അതിലേക്ക് ഇട്ടേക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നല്ലോണം നിറമൊക്കെ ആയി വന്നിട്ടുണ്ട്. തക്കാളി വഴറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതുകൊണ്ടിട്ട് നമ്മൾ ഇനി അതിലേക്ക് ഇതാ കുറച്ച് ഉപ്പ് പാകമാവാൻ വേണ്ടിയിട്ട് പാകത്തിന് ഇത്തിരി ഉപ്പ് നമ്മൾ നോക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് ഇളക്കി യോജിപ്പിച്ച് വീണ്ടും അടച്ചു വയ്ക്കണം. അടച്ചു വെച്ച് ഒന്നും കൂടി തിളച്ചു വരട്ടെ. അപ്പോഴേ ആ തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് ഉടയണ ഭാഗമാവുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് അടച്ചു വയ്ക്കാനുള്ള ഇത് നോക്കിയാൽ മതി. ഇതാ കണ്ട നമ്മൾ തിളച്ച് റെഡി ആയിട്ടുണ്ടെല്ലാം. ഇനി നമ്മളതൊന്ന് വീണ്ടും ഇളക്കി യോജിപ്പിച്ചിട്ട് അതിലേക്ക് നമുക്ക് ഇനിയുള്ള ബാക്കി ഐറ്റംസും കൂടി ചേർക്കാം. അതാ നല്ലോണം ഇളക്കിയൊക്കെ റെഡിയാക്കി ഇതായിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച നല്ല പച്ച മുരിങ്ങാക്കോല് അത് ആഡ് ചെയ്യാണ്. അതിലേക്കിട്ട് ഇളക്കി യോജിപ്പിക്കണം. നമുക്ക് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് അതുണ്ട് അതിൽ വെള്ളം ഇത്തിരി കുറവ് പോലെ ആവുന്നുണ്ട്. അപ്പം നമുക്ക് ഒരു ചെറിയ ഇത്തിരി വെള്ളവും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഒരു കാ കപ്പ് വെള്ളവും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് അതൊന്ന് വീണ്ടും അടച്ചു വെച്ച് തിളപ്പിക്കാം. അടച്ചു വെച്ച് തിളപ്പിച്ച് ആ മുരിങ്ങാക്കോല ഒരു വേവുന്ന പാകം വരുമ്പോൾ നമുക്ക് നോക്കാം. അല്ല തുറന്ന് നോക്കാം. അത് ഒരുവിധം ആയി വരണേ ഉള്ളൂ. ഒന്നും കൂടി ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് കുറച്ച് നേരവും കൂടി അടച്ചു വെച്ച് വേവിക്കേണ്ടി വരും. അതുകൊണ്ട് നല്ലോണം വരണം. നമുക്കത് ഒരു കഷ്ണം എടുത്തൊന്ന് പൊട്ടിച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും. അത് നമ്മളൊന്ന് പൊട്ടിച്ച് നോക്കാം. അതോടൊപ്പം തന്നെ വെള്ളം കുറവാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു 1/2 കപ്പ് വെള്ളം കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്ന് വെച്ചാൽ പിന്നീട് വെള്ളം ചേർക്കും തോറും അതിൻ്റെ ടേസ്റ്റ് മാറി വരും. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മൾ അതൊന്ന് അടച്ചു വെച്ച് എന്നിട്ട് ഒന്നും കൂടി തിളപ്പിക്കുകയാണ്. തിളച്ച് അതാ നോക്കാം. നമുക്കൊന്ന് അടപ്പ് മൂടി മാറ്റി നോക്കാം. മൂടി മാറ്റി നോക്കുമ്പോൾ അറിയാമല്ലോ ഇതാ നല്ലോണം തിളയ്ക്കുന്നുണ്ട്. ഇപ്പോൾ മുരിങ്ങാക്കോലൊക്കെ ഒരുവിധം വെന്ത് പാകമായിട്ടുണ്ടാവും. നമുക്കൊരു മുരിങ്ങാക്കോലെടുത്തൊന്ന് ഉടച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും നല്ലോണം പൊട്ടി ഇതായിട്ടുണ്ട്. ആ മുരിങ്ങാക്കോല് നമ്മൾ നോക്കി അതിലേക്ക് ഇനി നമ്മൾ ഉടച്ചു വെച്ചേക്കണ തൈര് ചേർത്ത് കൊടുക്കുക. ആ ഉടച്ചു വെച്ച തൈര് ചേർത്ത് നമ്മൾ കൈയോടെ നമുക്ക് അത് ഇളക്കി കൊടുക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂട് കൂടുതലുള്ളതിലേക്കാണ് നമ്മൾ ഈ തൈര് ഒഴിക്കുന്നത്. ആ തൈര് ഒഴിച്ചു കഴിയുമ്പോൾ ഒരിക്കലും ഇളക്കാതിരിക്കരുത്. അത് പൊട്ടിപ്പോവും. പൊട്ടിപ്പോയാൽ അതിൻ്റെ ടേസ്റ്റ് ആകെ മാറും. അപ്പോൾ നമ്മൾ ഈ ചൂട് തിളച്ചു കിടക്കുന്ന കറിയിലേക്ക് ഈ തൈര് ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേക വാസന വരും. അതോടൊപ്പം തന്നെ അതിലൊരു ടേസ്റ്റ് ആ കറിക്ക് പ്രത്യേകം വരും. ആ കറി നമ്മൾ ഒരിക്കലും തൈര് പൊട്ടിപ്പോകാൻ അവസരം കൊടുക്കരുത്. അത് നിങ്ങൾ യോജിപ്പിച്ചുകൊണ്ടേയിരിക്കണം. ഇളക്കി യോജിപ്പിച്ച് വരുമ്പോൾ അതിന് നല്ലൊരു പാകം വരും. ഇല്ലെങ്കിൽ അപ്പോൾ ആ സമയത്ത് നമ്മൾ ഉപ്പെല്ലാം പാകത്തിന് നോക്കി പോരായ്മ ഞങ്ങൾക്ക് ഇത്തിരി ഉപ്പ് പോരായ്മ തോന്നിയായിരുന്ന ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. നല്ലോണം ഇളക്കി യോജിപ്പിച്ച് അത് ഒന്ന് നോക്കാം. ടേസ്റ്റ് നോക്കാം. നല്ല ടേസ്റ്റാണെന്ന് നോക്കാം. നമ്മൾ തീർന്നു. അതിനെ അടച്ചു വെച്ച് നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമ്മൾ ഉപയോഗിക്കും.